ലോക്ക്ഡൌണിലെ അനാവശ്യ യാത്ര തടയാൻ പോലീസിന്റെ കടുത്ത നടപടി. അനാവശ്യമായി തുടർച്ചയായി റോഡിലിറങ്ങുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കും. ഒരു തവണ തിരിച്ചയച്ച ശേഷവും യാത്ര തുടർന്നാലാണ് നടപടി. സമ്പൂർണ്ണ ലോക്ക്ഡൌണിന്റെ രണ്ടാം ദിനവും നിയന്ത്രണങ്ങൾ പാലിക്കാൻ പെടാപ്പാടുമായി പോലീസും ജില്ലാ ഭരണകൂടങ്ങളും. എന്നാൽ ഇടുക്കി ജില്ലയിൽ കട്ടപ്പന നഗരസഭയിലെ ഒട്ടേറെ പേർ ഇന്നും നിർദ്ദേശങ്ങളെല്ലാം കാറ്റിൽ പറത്തി അനാവശ്യ യാത്രക്കാരായി നിരത്തിലിറങ്ങി. ഭൂരിഭാഗം പേരും കാഴ്ച കാണുവാനും തമാശയ്ക്കും വേണ്ടിയാണ് നിരത്തിലിറങ്ങിയത്. ഒടുവിൽ പോലീസ് നടപടി കടുപ്പിച്ചു. ഒന്നെങ്കിൽ പോലീസ് നിർദ്ദേശിക്കുന്ന സത്യവാങ്മൂലം കൈവശം വയ്ക്കണം, അല്ലെങ്കിൽ അവശ്യ വിഭാഗത്തിലെ ജോലിയെന്ന് തെളിയിക്കുന്ന തിരിച്ചറിയൽ കാർഡ് കാണിക്കുകയും വേണം. ഇത് രണ്ടുമല്ലാത്തവരെ തടയുകയും തിരിച്ചയക്കുകയും ചെയ്തു. സർക്കാരിന്റെ നിർദ്ദേശങ്ങളെല്ലാം പൊതുജനം പാലിക്കുന്നുണ്ടോ എന്ന ഞങ്ങളുടെ ചോദ്യത്തിന് കട്ടപ്പനയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മറുപടി ഇപ്രകാരമായിരുന്നു. എന്നാൽ കേരള തമിഴ്നാട് ബോർഡറായ കുമളിയിലെ അവസ്ഥ നേരെ വിപരീതമാണ്. ജനങ്ങൾ അമിതമായി ആരും തന്നെ നിരത്തിലിറങ്ങിയില്ല എന്ന് വേണം പറയാൻ. ലോക്ക്ഡൌണിന്റെ ഭാഗമായി അവശ്യ സാധനങ്ങൾ ഇനി ലഭിച്ചില്ലെങ്കിലോ എന്നോർത്തായിരിക്കാം കുമളി സപ്ലൈകോയിൽ വൻ ജനത്തിരക്ക് അനുഭവപ്പെടാൻ കാരണം. ന്യൂസ് ഡെസ്ക്, ന്യൂ ടി വി.